എല്ലാവർക്കും നമസ്കാരം. ദി വേൾഡ് ഓഫ് ആർക്കിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ക്രീം സ്റ്റിക്ക് കൊണ്ട് എളുപ്പത്തിൽ എങ്ങനെ ഒരു ഫോട്ടോ ഫ്രെയിം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റായിട്ട് കളയുന്ന ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ട് നമുക്കെങ്ങനെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കിയെടുക്കാം. ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ട് നമുക്ക് കുറേ ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കാം. നമ്മുടെ ചാനലിൽ ഇത് ഫസ്റ്റത്തെ വീഡിയോയാണ്. ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ട് വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ടുള്ള വേറെ ക്രാഫ്റ്റുകൾ. അപ്പോൾ പലരും ഈ ഐസ്ക്രീം സ്റ്റിക്കൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ശേഖരിച്ച് വയ്ക്കാത്തവർ ഇനി തൊട്ട് ശേഖരിക്കുക. അല്ലാത്തവർക്ക് നമ്മുടെ ഷോപ്സിലൊക്കെ അവൈലബിളാണ്. 1 ന് 50 പൈസയൊക്കെ തന്നെ വരുള്ളൂ. 1 കെട്ടായിട്ടാണ് കിട്ടുക. 1 കെട്ടിൽ 20 എണ്ണം ഉണ്ടാകും. 20 എണ്ണത്തിന് 10 രൂപ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായി തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെയത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മളിതാ 2 ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വയ്ക്കാം. ഇനി വേറെ 2 എണ്ണം എടുത്തിട്ട് നമുക്കിതാ ഇവിടെ ഇങ്ങനെ വയ്ക്കാം. അതിനുശേഷം ഇതൊപ്പം ആണോ നോക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഞാൻ എന്താ ഇവിടെ വേറൊരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതാ ഇവിടെ ഇങ്ങനെ മേൽഭാഗത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കാനായിട്ട് ഞാൻ എന്താ ഇവിടെ ഫെവി ബോണ്ടാണ് എടുക്കുന്നത്. ഫെവി ബോണ്ടാകുമ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. ഇതിങ്ങനെ കുറച്ച് വെളിയിൽ വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ ഈസി രണ്ടറ്റത്തും നമുക്ക് പശാക്കി കൊടുക്കാം. നമുക്ക് ഒട്ടിക്കാം. അങ്ങനെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അടുത്തതെടുക്കാം. നമുക്ക് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം ഈ ഭാഗത്ത്. എന്നിട്ട് ദാ ഇവിടെ ഇവിടെ ഇതിങ്ങനെ പശ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഉപ്പും വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ആ ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഐസ്ക്രീം സ്റ്റിക്ക് എടുക്കാം. ഈ ഐസ്ക്രീം സ്റ്റിക്ക് നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അതിനുവേണ്ടി നമുക്ക് ഫെവി ബോണ്ട് വീണ്ടും എടുക്കാം. ഇവിടെ ഇതിൻ്റെ നടുവിലായിട്ട് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ പിന്നെ ഇവിടെയും താഴെ. പിന്നെ ഇടയിൽ എന്താ പറയുക, ഒരു നാര് പോലും ഇങ്ങനെ വരുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, എപ്പോഴും ഇങ്ങനെ വരാറുള്ളതാണ് ഫെവി ബോണ്ടിൽ.
പക്ഷെ പെട്ടെന്ന് ഒട്ടി കിട്ടുന്നുണ്ട് നമുക്ക്. നമുക്കത് മതി. ഇനി അടുത്തത് എടുക്കാം. അടുത്തതും ഇതുപോലെ തന്നെ ഇങ്ങനെ നടുവിൽ ഇതാ ഗമ്മ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്തു. എന്നിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ആ ഒട്ടിച്ചുണ്ട്. ഇനി നമുക്ക് അടുത്തത് എടുത്തിട്ട് ഇതാ ഇവിടെയായിട്ട് ഇതിൻ്റെ തൊട്ട് മേലെ ഇതാ ഇവിടെയായിട്ടിങ്ങനെ ഗം അപ്ലൈ ചെയ്തിട്ട് ഈ സൈഡും നമുക്ക് എന്നിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിക്കാം. അതെ ഇങ്ങനെ തന്നെ. ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ മുൻപ് ഒട്ടിച്ച ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ താഴെയിട്ട് ഇവിടെയല്ല ഇതാ തൊട്ടിങ്ങനെ താഴെ ഇതാ ഇവിടെ പശയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇനി ഇത് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മൾ മുൻപ് തയ്യാറാക്കിയത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ 3 ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ട് ഇതാ 3 എടുക്കണം കേട്ടോ. 3 എടുത്തിട്ട് ഇങ്ങനെ വയ്ക്കാം. അതിനുശേഷം അതിൻ്റെ മേലെ വേറെ 2 വയ്ക്കുക. നടുവിലായിട്ട് ഇതാ ഇവിടെ നമുക്കിങ്ങനെ പശയാക്കി കൊടുക്കാം. നമുക്കിത് ഫുള്ളും ഇങ്ങനെ പശയാക്കി കൊടുക്കാം. ിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ 3 ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയായിട്ട് ഒട്ടിക്കാം. ഒന്ന് ഇവിടെയും പിന്നെ ഒന്ന് ഇതാ ഇവിടെയും. ഇപ്പോൾ ഒട്ടിക്കാൻ നമുക്ക് ഗമ്മ് അപ്ലൈ ചെയ്യാം. പശയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ഒട്ടിക്കാം. ഇങ്ങനെ ഇത് ഒട്ടിക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒന്ന് ഇനി ഒരൊറ്റൊന്ന് മതി. അതെടുത്തിട്ട് ഇവിടെ നടുവിലിട്ടാം. ഇവിടെ നടുവിൽ ഇങ്ങനെ ഇങ്ങനെ നടുവിൽ കൃത്യം നടുവിലായിരിക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നിർത്തിയിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഒട്ടാൻ ഇത്തിരി സമയമെടുക്കും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് വിട്ട് വരാതെ ഇരിക്കണമല്ലോ. അതിനാണ് നമ്മൾ കുറച്ച് സമയം ഇതൊന്ന് ഒട്ടിക്കിട്ടിട്ട് ഒട്ടിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വയ്ക്കേണ്ടി വന്നുള്ളൂ. അതിനുള്ളിൽ നമുക്കിത് ശരിക്കും ഇങ്ങനെ ഒട്ടിക്കിട്ടിട്ടുണ്ട്. നമുക്ക് നമ്മൾ മുൻപ് റെഡിയാക്കി വെച്ച ഐസ്ക്രീം സ്റ്റിക്ക് എടുക്കാം. ഇതെടുത്തിട്ട്
നമുക്കിത് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്ക് പശയാക്കാം. പിന്നെ ഇതാ ഇവിടെയും നമുക്ക് പശയാക്കാം. ഇതാ ഇവിടെ ഇങ്ങനെ ബാക്ക് ഭാഗത്ത് നോക്കാം. പിന്നെ ഇതാ ഇവിടെ ഇനി നമുക്ക് ഇത് പൊട്ടിച്ചെടുക്കാം. ഒട്ടട്ടെ. നമ്മളപ്പോൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ 5 മിനിറ്റ് നമ്മളിത് ശരിക്കും ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടി വെച്ചു. 5 മിനിറ്റിന് ശേഷം നമുക്കിത് ശരിക്കും ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയില്ല. നമുക്കിപ്പോൾ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഡെക്കറേറ്റ് ചെയ്യാം. ഈ സൈഡൊക്കെ ഫ്ലവർ വെച്ചിട്ടോ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിവിടെ ചെറിയൊരു ഡെക്കറേഷനാണ് ചെയ്യാൻ പോകുന്നത്, കാണിച്ചു തരാം. ഞാനിതാ 4 ഭാഗത്തുമായിട്ടിതാ ഈ 1, 2, 3, 4 അങ്ങനെ 4 ഭാഗത്തുമായിട്ട് ഇതാ ഹാഫ് ബീഡ്സാണ് ഒട്ടിക്കാൻ പോകുന്നത്. ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിയതായിരുന്നു. ഒരു പാക്കറ്റിന് 10 രൂപയാണ് വില. നമുക്ക് 4 സൈഡായിട്ട് ഒട്ടിക്കാം. ആദ്യം ഇത് പൊളിക്കട്ടെ. അങ്ങനെ നമ്മളിത് പാക്കറ്റ് പൊട്ടിച്ചിട്ട് 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒട്ടിച്ചെടുക്കാം. ഇതാ ഈ അറ്റത്ത് ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഒട്ടിക്കാം. അതിനുവേണ്ടി നമുക്ക് ഹാഫ് ബീഡിൻ്റെ ബാക്കിൽ നമ്മുടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതാ ഒട്ടിക്കാം. ഇതാ ഇതാ അങ്ങനെ ഒട്ടിക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താഴെറ്റത്തും ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മളിതാ ബാക്കി 2 അറ്റത്തും ഒട്ടിച്ചിട്ടുണ്ട്. ഇത്ര ചെറിയൊരു ഡിസൈൻ ഹാഫ് ബീഡ് 4 വശത്തും ഒട്ടിച്ചു. ഇനി നമുക്ക് ഫോട്ടോ എങ്ങനെ ഇടാന്ന് കാണിച്ചു തരാം. പക്ഷേ ഞാൻ ചെറിയൊരു പേപ്പർ ഇട്ടിട്ടാണ് കാണിക്കുന്നത്. എൻ്റെ അടുത്ത് ഫ്രെയിം ചെയ്ത ഫോട്ടോയൊന്നും ഇപ്പോൾ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ ഒരു പേപ്പർ ഇട്ട് കാണിച്ചു തരാം. എൻ്റെ അടുത്ത് ഇതിനകത്ത് ഇടാനുള്ള ഫോട്ടോസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ പേപ്പർ ഇടുന്നതായിട്ട്. നമ്മൾ ഈ ഭാഗത്ത് കണ്ടോ, നമ്മൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇടാൻ പാകത്തിനാണ് നമ്മളിങ്ങനെ വിട്ടിട്ട് ഒട്ടിച്ചത്. ഇട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ നമുക്കിടാം. മനസ്സിലായല്ലോ? ഇതിനിടയിൽ കൂടെ നമുക്ക് എടുക്കാനും പറ്റും, ഫോട്ടോ അങ്ങനെ ഇടാനും പറ്റും. ഫോട്ടോ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ പേപ്പർ ഇട്ടത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ക്രാഫ്റ്റ് വീഡിയോ, ഫോട്ടോ ഫ്രെയിമിൻ്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പിന്നെ
ഈ ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ടുള്ള ഈ ഫോട്ടോ ഫ്രെയിം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇവിടെ ഒട്ടിക്കുകയായി, ഓരോരോ ഭാഗം ഇങ്ങനെ ഒട്ടിക്കുക, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചെയ്യുമ്പോൾ ഇത്തിരി ലെങ്തായി പോയതാണ്. പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയും, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ പറഞ്ഞ് പറഞ്ഞ ഈ ഭാഗം ഒട്ടിക്കുക ഒട്ടിക്കുക അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചെയ്തപ്പോൾ വീഡിയോ ഇത്തിരി ലെങ്തായി പോയതാണ്. അങ്ങനെ ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ട്, വെറുതെ നമ്മൾ സ്റ്റിക്കാണ്, അത് വെച്ചിട്ട് നമുക്കപ്പോൾ ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കാം, വേറെ കുറേ ക്രാഫ്റ്റ് ഉണ്ടാക്കാം. ഇത് വെച്ചിട്ട് വേറെ കുറേ ക്രാഫ്റ്റുകളെല്ലാം ചെയ്തെടുക്കാം. നമ്മുടെ ചാനലിൽ വരും ദിവസങ്ങളിൽ നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ടുള്ള വേറെ ക്രാഫ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, പിന്നെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോൻ്റെ ലെങ്ത് ഇത്തിരി കൂടിപ്പോയതാണ്, പക്ഷേ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, സിമ്പിളാണ്. പിന്നെ ഈ ഡിസൈൻ ചെയ്യണതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഇവിടെ ഫ്ലവർ വെക്കുക, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാൻ വെറുതെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ഹാഫ് ബീഡ്സ് ഒട്ടിച്ചതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.